ഹലോ, എല്ലാവർക്കും പ്രിയ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കുക്കിംഗ് പോലെ തന്നെ എനിക്കൊരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഗാർഡനിങ്. അപ്പം വളരെ കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ച് നമ്മുടെ ചെറിയൊരു ഗാർഡനിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഇപ്രാവശ്യം കുറച്ച് പൊട്ടറ്റോ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ, എന്നാലും കിട്ടി അത്യാവശ്യത്തിന് അങ്ങനെ. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അതുപോലെ അത് നമ്മൾ വീട്ടിലൊക്കെ നോർമലി വെച്ച് കഴിഞ്ഞാൽ മുള വരും. അപ്പം ഇതും അതുപോലെ ഞാൻ ഇത് നടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മാറ്റിയെടുത്ത് വെച്ചു. എന്നിട്ട് അതിന് അത്യാവശ്യം നന്നായിട്ട് ഒന്ന് മുള പുറത്ത് വന്നതിന് ശേഷം ഇതുപോലെ എനിക്ക് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇത് നടേണ്ടതൊന്നും പറഞ്ഞുതരാനൊന്നും അറിയില്ല, എനിക്ക് അറിയണ പോലെ നട്ടുവെന്നേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഇത് നമ്മളെ ബാഗ് ഉണ്ടല്ലോ, ഗ്രോ ബാഗ്, അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് മണ്ണ് നിറച്ചു. അപ്പോൾ എന്നിട്ടൊരു 4 എണ്ണമൊക്കെ ഞാൻ വെച്ച് കൊടുത്തുള്ളൂ, നമ്മളെ മുള മുകളിൽ കാണുന്ന രൂപത്തിൽ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് മുള പുറത്ത് കാണാത്ത രൂപത്തിൽ മണ്ണും ഞാൻ മുകളിലിട്ട് കൊടുത്തു. അങ്ങനെ അത്ര മാത്രമേ ചെയ്തുള്ളൂ. ഇത് മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു 4 എണ്ണം ഞാനൊരു 3 ബാഗിലാക്കിയിട്ട് ഞാനങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് നടുമ്പോൾ എനിക്കൊന്ന് നന്നായിട്ട് മുള വന്നു കഴിഞ്ഞാൽ നമുക്കത് പുറത്ത് വേഗം അതിൻ്റെ മുള വന്ന് നന്നായിട്ടങ്ങ് തൈയായിട്ട് കിട്ടുള്ളൂ വേഗം തന്നെ. അതുപോലെ അത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തു. മുള പുറത്ത് കാണാൻ പാടില്ല, അപ്പോൾ അതേ രൂപത്തിൽ. അതുപോലെ നമുക്കിവിടെ ഇതുപോലെ വളവും മണ്ണൊക്കെ ആയിട്ട് ഇതുപോലെ നമുക്ക് ബാഗിൽ വാങ്ങിക്കാൻ കിട്ടുക ചെയ്യുക. അപ്പം അങ്ങനത്തെ ഞാനൊരു വാങ്ങിച്ചു. എന്നിട്ട് അതാണിപ്പം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പം എക്സ്ട്രാ വളമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതിന് ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ചെറിയതൊക്കെ മുള ചില കാണുന്നുണ്ടാവും, പക്ഷേ ഞാനത് വീഡിയോ കട്ടായ സമയത്ത് നന്നായിട്ട് അതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് അങ്ങ് കവർ ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം മുള പുറത്ത് കാണാൻ പാടില്ല, അതേ രൂപത്തിലങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം, കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് നന്നായിട്ടങ്ങ് വെള്ളം തളിച്ചു കൊടുത്തു. ഞാനൊരു 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ആക്കി കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ നട്ട സമയം ഇച്ചിരി ലേറ്റായിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സമ്മർ കുറച്ച് കാലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അതിൽ സമ്മറും കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ നട്ടു കൊടുത്തത്. അപ്പോൾ ഇതെനിക്ക് വേഗം അതിൻ്റെ എന്ന് വെച്ചാൽ ഇതെല്ലാം ആയിക്കഴിഞ്ഞിട്ട് വേഗം ഇതിൻ്റെ അത് പൊരിച്ചെടുക്കേണ്ടി വന്നു. അപ്പോൾ ഇച്ചിരി കൂടെ നേരത്തെ സമ്മറൊക്കെ തുടങ്ങുന്ന ടൈം നട്ടു കൊടുത്താലേ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതൊരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അതിൻ്റെ അത് ചെറുങ്ങനെ അതിൻ്റെ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്രോ ബാഗിലുള്ളത് ഇതുപോലെ തന്നെ നീളത്തിലുള്ളൊരു ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നട്ടു കൊടുത്തു. ഒരുമിച്ചിട്ട് ഒരു 4-5 എണ്ണമായിട്ട് അതിൻ്റെ അകത്ത് അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ ഒരു 2 ആഴ്ചയും കൂടെ കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ ഞാനിങ്ങനെ അതിൻ്റെ കട്ടിങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ഒരു 2 ആഴ്ചയും കൂടെ കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് വലുതായിട്ട് വന്നു. പിന്നെ അഗൈൻ ഒരു 2-3 ആഴ്ച കഴിഞ്ഞു ഇത്. അപ്പം ഒരു പകുതിയും കൂടെ ആയിട്ട് വന്നു. ഇപ്പോൾ ഇതൊരു 2.5 മാസം കഴിഞ്ഞു. ഞാൻ പിന്നെ അതിലിടയ്ക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പോയില്ല. 2.5 മാസം കഴിഞ്ഞു. അപ്പം ശരിക്കും ഞാനിത് നോക്കിയപ്പോഴിതിന് ഒരു 3 മാസം ഇത് വേണം. ഇത് ശരിക്കും ഒന്ന് നല്ല ഇതുപോലെ മഞ്ഞ വന്നിട്ട് ലൈറ്റായിട്ടൊന്നും കൂടെ വാടണം, എന്നാലേ നമ്മളിത് പൊരിക്കേണ്ട പാകം ആവുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നടുന്ന സമയം ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം
ഇത് ആ ഒരു ടൈം ആകുമ്പോഴേക്ക് മഴയും വന്നു. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്നെയിൽ, അച്ചിൽ അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇതിന് വന്നിട്ട് ഇതിൻ്റെ മുകളിലുള്ള പൊട്ടറ്റൊക്കെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പം അതിന് ശേഷം ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് അങ്ങ് പൊരിച്ചെടുത്തു. അപ്പം കുറേ എനിക്ക് ചെറിയ പൊട്ടറ്റോ കിട്ടിയത്. പക്ഷേ എന്താ പറയുക, അത് ആ ചെറിയതാണെങ്കിലും കഴിക്കാൻ അത് നമ്മളെ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അത്. അപ്പം ചിലതൊക്കെ കുറച്ചൊക്കെ എനിക്ക് കുറച്ച് വലിപ്പമുള്ളതൊക്കെ കിട്ടി അങ്ങനെ. പക്ഷേ ഇത് ചെറുതായാലും വലുതായാലും നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടത് നമ്മൾ ഫ്രഷ് ആയിട്ട് എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഇതൊക്കെ അത്യാവശ്യം ഇച്ചിരി വലിപ്പമുണ്ട്. പിന്നെ ഈ ചെറിയ പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് നല്ല പൊട്ടറ്റോ റോസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ ഇതിന് മുന്നേ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനത് കാണിക്കുന്നൊന്നുമില്ല. അപ്പം അത് നല്ല ടേസ്റ്റ് ഈ റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ പൊട്ടറ്റോ എടുക്കാം, നമുക്കൊരു ഇതുപോലത്തെ ഒരു മീഡിയം സൈസുള്ള പൊട്ടറ്റോസ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 ഗ്രോ ബാഗിലും ഇതുപോലെ ഒരു നീളത്തിലുള്ളൊരു ചട്ടിയിലും കൂടെ നട്ടു കൊടുത്തതെന്ന്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നാണ് കുറച്ച് കൂടുതൽ കിട്ടിയത്. പക്ഷേ അതിൻ്റെ അകത്തുള്ളത് എല്ലാം നല്ല കുഞ്ഞി പൊട്ടറ്റോസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ എനിക്ക് ഒരു 12 എണ്ണം ഞാൻ നട്ടു. എനിക്ക് ഈ ഒരു എൻ്റെ ഒരു വലിയ ബൗളാണിത്, അത് നിറച്ചും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകി നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, അങ്ങനെ അത്യാവശ്യം വലുത് അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ചെറിയ പൊട്ടറ്റോസ് എടുത്തിട്ട് ഞാൻ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു ഞാനത്. പിന്നെ ഒരു 2-3 എടുത്തൊക്കെ സാമ്പാറിലൊക്കെ ഇട്ടു. പിന്നെ ഇതൊരു നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഒരു കറിയുണ്ട്, ദം ആലു പറഞ്ഞിട്ട്. അതും നല്ല ടേസ്റ്റാണ് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ. ഇതുപോലത്തെ ബേബി പൊട്ടറ്റോസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുപോലെ റോസ്റ്റ് ആക്കിയിട്ടെടുത്തു. അതിനുള്ള വലിപ്പമുള്ളതൊക്കെ ഞാൻ എടുത്തു. എന്നുവെച്ചാൽ നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ടെടുത്താൽ ഞാൻ ഓൾമോസ്റ്റ് കുറേ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഞാൻ വേറൊരു സാധനം നട്ടതാണ് നമ്മുടെ മല്ലിയില. എപ്പോഴും നമുക്കിതൊരു സാമ്പാറിനായാലും നമ്മുടെ എല്ലാ കറികൾക്കായാലും നല്ലതല്ലേ. അപ്പം ഇതും നന്നായിട്ട് തഴച്ച് വളർന്നു എനിക്ക്. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് എനിക്ക് അടുത്ത വർഷം നട്ടു കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വിത്ത് എടുത്ത് മാറ്റി വെച്ചു. ഇപ്പോൾ ഞാൻ ഈ ടൈമിലൊക്കെ അത് നന്നായിട്ട് ഉണങ്ങിയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നല്ല നാടൻ ചീര, നമ്മുടെ ചുവപ്പ് ചീര ഉണ്ടല്ലോ അത്. അപ്പം അതും എനിക്ക് ഞാൻ അമ്മയും അച്ഛനൊക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അമ്മ ഇതുപോലെ നല്ലോണം ചീരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് അമ്മ അതിൻ്റെ വിത്ത് കൊണ്ട് തന്നിട്ട് ഞാൻ ഇതുപോലെ പാവി നട്ടു കൊടുത്തതായത്. ഒന്നിച്ചിട്ട് പാവി കൊടുക്കും, എന്നിട്ട് ഇതുപോലെ ചട്ടിയിൽ ഓരോന്നോരോന്നായിട്ട് നട്ടു കൊടുക്കും. എന്നിട്ട് അത് ഞാൻ പിന്നെ എത്ര സമയമൊന്നും നോക്കിയില്ല, എപ്പോഴാണ് ഇത്ര വലുതായെന്ന് നോക്കിയൊന്നുമില്ല. അപ്പം ഇവിടെ എനിക്ക് അധികം വലുതാകുമ്പോഴേക്ക് കുറച്ചും കൂടെ ഒന്ന് ഹൈറ്റ് വെക്കുമ്പോഴേക്ക് അതിൻ്റെ അകത്ത് നമ്മുടെ ചീരക്ക് അരി കെട്ടുമല്ലോ, അങ്ങനെയൊക്കെ ആവും. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് തന്നെ അതങ്ങ് കട്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് പിന്നെയും തെഴുത്ത് വരും. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്കൊരു 2-3 പ്രാവശ്യം ഞാൻ ഇതുപോലെ എനിക്ക് ചീര പൊട്ടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റിലത്തത് അങ്ങ് വെച്ച് കൊടുക്കാം. വെച്ചാൽ നെക്സ്റ്റ് ഇയർ നമുക്ക് ഇതിൻ്റെ അകത്ത് അതിൻ്റെ വിത്ത് എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് പെട്ടെന്നൊരു നമ്മുടെ ചീര തോരനും കൂടി ഉണ്ടാക്കുന്നൊന്ന് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, എന്നാലും ഇത് ഒരു എന്താ പറയണ്ടേ, നല്ല ഫാസ്റ്റായിട്ട് വേഗം ഒന്ന് ചെയ്തിട്ടൊന്ന് കാണിക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു നമ്മുടെ തോരൻ രൂപത്തിൽ. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മുടെ സവാള വേണം. ചെറിയുള്ളി ആണെങ്കിൽ അത് കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വെളുത്തുള്ളി അത് കുറച്ച് കൂടുതൽ വേണം, അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഒരു 2-3 ഉണക്കമുളക്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ തേങ്ങയും. ഇത്രയും സാധനങ്ങളൊക്കെ ഇതിന് വേണ്ടു. അപ്പോൾ കുറച്ച് ഓയിൽ എടുത്തിട്ട് ഈ പറഞ്ഞ 3 സാധനങ്ങളും ആദ്യം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ, ലൈറ്റ് ഒരു ഷെയ്ഡ് ആവണവരെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എന്ന് വെച്ചാൽ കൂടുതൽ അങ്ങ് ബ്രൗൺ കളറായി പോകരുത്. അപ്പം വെളുത്തുള്ളി അതിന് ഇത് വരും, കയ്പ്പ് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഈ ഒരു പാകത്തിന് മതി. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ മുറിച്ച ചീര ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒട്ടും ഒഴിക്കേണ്ട. എന്ന് വെച്ചാൽ നമ്മുടെ ഇത് അധികം മൂത്ത ചീരയൊന്നും അല്ലല്ലോ.
അപ്പം ഒന്ന് അടച്ചു വെച്ചങ്ങ് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ചങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒരു 5-10 മിനിറ്റ് ഫ്ലെയിം സിമ്മാക്കിയിട്ടങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഒന്ന് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുത്തു. ഒന്ന് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി കൊടുത്ത് 5-10 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ ചീര അങ്ങ് വെന്ത് കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മൂക്കാത്തതായതുകൊണ്ട് വേഗം വെന്തല്ലോ. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതായിരുന്നു കട്ട് ചെയ്തിട്ട് എടുത്തത്. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള സെക്കൻഡ് ടൈം വന്ന ചീരയാണിത്. അപ്പം ഇതുപോലെ ഒരു പ്രാവശ്യം കൂടി എനിക്കിത് ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കാൻ പറ്റി ചീര. പിന്നെ ഇത് ഞാൻ നേരത്തെ ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുണ്ടല്ലോ, നീളത്തുള്ള 2 ചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ചീര പൊട്ടിച്ചതാണിത്. അപ്പോൾ ഇവിടെ ചീര എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറേ ചീര 2-3 ഇതിലും അതുപോലെ ആ വലിയ ചട്ടിയിലും ഒക്കെ ചീര നട്ടു കൊടുത്തു. പിന്നെ നമ്മുടെ പച്ചമുളക് അതും ഇതുപോലെ ഒരു 2 ചട്ടിയിലേ ഉള്ളൂ. ഇത് പിന്നെ സാധാരണ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച വിത്തൊന്നുമല്ല, നമ്മുടെ സാധാരണ കറിക്കൊക്കെ എടുക്കുന്ന ഉണക്കമുളകുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ആയി നിൽക്കുമല്ലോ, അതിങ്ങനെ പാവി കൊടുത്തു. എന്നിട്ട് അത് അതിൻ്റെ അകത്ത് തൈ വന്നതിന് ശേഷം പൊരിച്ചിട്ട് വേറൊരു ചട്ടിയിൽ മാറ്റി നട്ടു കൊടുത്തു. പിന്നെ ഇത് ആപ്പിൾ, ഇത് നമ്മൾ ഈ വീട്ടിൽ വരുന്ന സമയം തന്നെ ഈ വീട്ടിലുണ്ടായിരുന്നു ഇത്. അപ്പം ഇതിലൊരു 5-8 എണ്ണം ഉണ്ടായിരുന്നു ആപ്പിൾ. പിന്നെ സമ്മറിൻ്റെ ടൈമല്ലേ, മോള് ഗാർഡനിൽ കളിക്കുന്ന ടൈമിൽ അതിൻ്റെ അകത്ത് കുറേ എടുത്തിട്ട് അവൾ പറിച്ച് കളഞ്ഞു. ആകെ പിന്നെ എനിക്കൊരു 2 എണ്ണേ അതിൻ്റെ അകത്ത് കിട്ടിയുള്ളൂ. പിന്നെ നമ്മുടെ നല്ല നാടൻ മത്തൻ, ഇതും ഞാനിവിടെ കടയിൽ നിന്ന് ഞാൻ മത്തൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ വിത്ത് എടുത്തിട്ട് ഞാൻ നട്ട മത്തനായത്. അപ്പോൾ ഇത് ഞാൻ കുറേ നട്ടു കൊടുത്തായിരുന്നു, പക്ഷേ എനിക്ക് ഒരു തൈ ഇതിൻ്റെ അകത്ത് ബാക്കിയായിട്ട് കിട്ടിയുള്ളൂ. എന്നുവെച്ചാൽ ആ ടൈമിൽ എന്തോ ഇവിടെ ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് നന്നായിട്ട് വന്നില്ല. ഈ ഒരു തൈയിൽ നിന്ന് എനിക്ക് 2 എണ്ണം കിട്ടി. അപ്പം ഞാൻ ഇതിൻ്റെതൊക്കെ പായസം അടക്കമുള്ള ഒരു സദ്യ വട്ടം മാതിരി ഞാൻ മുന്നേ ഈ മത്തം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ അത്ര വലിപ്പമില്ലെങ്കിലും ഒന്നും കൂടി എനിക്ക് കിട്ടി ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ ആ ടൈമിലൊക്കെ ആകുമ്പോഴേക്ക് മത്തൻ്റെ ഇലകൾക്കൊക്കെ കണ്ടു ഒരു വൈറ്റ് കളർ. അപ്പം എന്തോ അതിനൊരു ഇത് പറ്റിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണെന്ന് തോന്നുന്നു മത്തം പിന്നെ കിട്ടിയതേ ഇല്ല എനിക്ക്. പിന്നെ ഇതാ കുറേ 2-3 കൂടെ എക്സ്ട്രാ ഒക്കെ ഇതുപോലെ കുഞ്ഞു മത്തനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എനിക്ക് കിട്ടിയില്ല, ആകെ 2 എണ്ണേ കിട്ടിയുള്ളൂ. പിന്നെ അത് കുറച്ചും കൂടെ കഴിഞ്ഞപ്പം ഞാൻ അതിൻ്റെ ഒരു സെറ്റും കൂടെ ഒന്ന് വണ്ണം വെച്ചത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല അത്. പിന്നെ ഞാനിതൊരു രസത്തിന് വാങ്ങിച്ച് നട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്ട്രോബെറി ഇത് ആമസോണിൽ നിന്ന് എനിക്ക് ഇതിൻ്റെ തൈയായിട്ട് എനിക്ക് വാങ്ങിക്കാൻ കിട്ടി. അങ്ങനെ ഞാൻ ജസ്റ്റ് ഈ ഒരു ചട്ടിയിൽ മാത്രം, പക്ഷേ ഇതെനിക്ക് ആ ഒരു ചട്ടിയിൽ തന്നെ എനിക്കൊരു 10-12 സ്ട്രോബെറീസ് എനിക്ക് കിട്ടി. പക്ഷേ വീട്ടിൽ നട്ടോണ്ടാന്ന് അറിയില്ല, നല്ല പുളിപ്പായിരുന്നു. അങ്ങനെ വലിയ മധുരവും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ഇതിന്. പക്ഷേ ഇതൊരു രസത്തിന് നട്ടതാണ്. വീട്ടിലൊക്കെ സ്ട്രോബെറി നട്ടിട്ട് കാണുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ, ആ കളറും അതുപോലെ. പിന്നെ ഇത് ആകെ ഒരു ചട്ടിയിൽ ഞാൻ ഒരു വെണ്ടക്ക നട്ടു കൊടുത്തു. അത് എന്നെ ഒട്ടും സങ്കടപ്പെടുത്തിയില്ല, ഒറ്റൊന്നും എനിക്ക് തന്നു അത്. അപ്പോൾ അതെനിക്ക് ഒരു ദിവസം ഒരു കഷ്ണമായിട്ട് സാമ്പാറിന് എനിക്ക് ഇടാൻ പറ്റി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് എന്താ പറയുക, നല്ല രസമല്ലേ ഇതുപോലെ ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. താങ്ക് യു.